മുമ്പ് നമ്മൾ കണ്ട മറ്റൊരു വാർത്ത ഇടിയുടെ മകൻ ഇടി മുഹമ്മദ് ബഷീറിന്റെ മകൻ ഇടി ഫിറോസിന്റെ വൈപയുമായി ബന്ധപ്പെട്ട ജപ്തി നടപടികളുമായി പോകുന്ന ബാങ്കുകൾ സംബന്ധിച്ച വിവരമാണ് പിവി കുട്ടൻ നൽകിയത് ആ നടപടികൾ അവസാനിപ്പിക്കാൻ ഇല്ലാതാക്കാൻ ജപ്തി ഒഴിവാക്കാനുള്ള പരിശ്രമവും നടക്കുന്നു എന്ന വിവരവും നേരത്തെ കുട്ടന്റെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു എന്നാൽ ഏറ്റവും പുതിയ വിവരം ഇക്കാര്യത്തിൽ വന്നിട്ടുള്ളത് നൽകാൻ ഇപ്പോൾ സ്വാലിഹ് ചേരുകയാണ് സ്വാലിഹ് എന്താണ് അതിൽ ബാങ്കുകളുടെ ഒരു പൊതുനിലപാട് ഇപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് കാനറ ബാങ്ക് ഒക്കെയാണ് ഈ ജപ്തി നടപടിയുമായി മുന്നോട്ട് പോകുന്നത് ജപ്തി നടപടി ഒഴിവാക്കാൻ കഴിയുമോ അത്തരം പരിശ്രമം നടക്കുന്നുണ്ടോ എന്താണ് ബാങ്കുകളുടെ നിലപാട് ഈ മാസം 16 വരെയാണ് സമയം നൽകിയിരിക്കുന്നത് 21-നകം ജപ്തി നടപടികൾ പൂർത്തിയാക്കി ഈ തുക ഈ സ്ഥലങ്ങൾ ബാങ്കിന് കൈമാറണമെന്നാണ് ഈ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത് ഏതാണ്ട് 300 കോടിയോളം രൂപ ബാങ്കുകൾക്ക് നഷ്ടം വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് ഈ കമ്മീഷൻ അംഗം ശ്രീനാരായണൻ ഉണ്ണിയാണ് സംസാരിച്ചത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം എങ്ങനെയാണ് ഇത്ര വലിയ ഒരു തുക ബാങ്ക് അനുവദിച്ചത് എന്നത് തന്നെ വലിയ സംശയമുണ്ടാക്കുന്നതാണ് ഏതായാലും ഹൈക്കോടതി വരെ പോയതാണ് ഇക്കാര്യത്തിൽ ഇനി മറ്റു നടപടികളൊന്നും തന്നെ അവശേഷിക്കുന്നില്ല ജപ്തി നടപടിയിലേക്ക് കടക്കുകയാണ് ഈ ബാങ്കുമായി ഒത്തുതീർപ്പിലുള്ള ഒരു സമയം എന്ന നിലയിലാണ് ഇപ്പോൾ ഈ ഫിറോസും അഭിഭാഷകരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിന് ഏതെങ്കിലും തരത്തിൽ ഈ തുക സെറ്റിൽ ചെയ്യാനുള്ള അടച്ചു തീർക്കാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട് പക്ഷേ 21-നകം ജപ്തി നടപടികൾ പൂർത്തിയാക്കുമെന്ന് കമ്മീഷൻ പറഞ്ഞു